നമ്മുടെ വീട്ടിലെ എളുപ്പത്തിൽ വീട്ടമ്മമാർക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷ് വാഷർ ലിക്വിഡിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് ആകെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട 4 ഐറ്റംസാണ്. അത് എത്രത്തോളം അളവിൽ മേടിക്കണം എന്നും അത് എവിടെ കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇതിന് വേണ്ട ആകെയുള്ള 4 ഐറ്റംസ്, ഒന്ന് കാസ്റ്റിക് സോഡ കൊക്കോഡി വാട്ടറാണ്, അത് 100 ml. രണ്ടാമത്തേത് ഫോർമാലിൻ സെറിയാണ്, അത് 200 ml. മൂന്നാമത്തേത് SLES ആണ്, SLES 100 ml. നാലാമത്തേത് സോഡിയം സൾഫേറ്റ് ആണ്, 100 ml. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം. കാസ്റ്റിക് സോഡ കൊക്കോഡി വാട്ടറാണ് 100 ml-ൻ്റേത്, ഫോർമാലിൻ സെറി 200 ml-ൻ്റേത്, SLES 100 ml-ൻ്റേത്, സോഡിയം സൾഫേറ്റ് 100 ml-ൻ്റേത്. അപ്പോൾ ബാക്കിയുള്ള 3 പ്രൊഡക്ട്സും കാസ്റ്റിക് സോഡയാണെങ്കിലും SLES ആണെങ്കിലും സോഡിയം സൾഫേറ്റ് ആണെങ്കിലും 100 ml വീതവും, ഫോർമാലിൻ സെറി മാത്രം 200 ml വീതവുമാണ് വേണ്ടത്. അപ്പോൾ എല്ലാ കമ്പോളങ്ങളിലും ഒട്ടുമിക്ക മാർജിൻ ഫ്രീ ഷോപ്സിലും അതോടൊപ്പം തന്നെ അങ്ങനെ ഒട്ടുമിക്ക ഈ പറഞ്ഞ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും ഇതുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിഷ് വാഷർ ലിക്വിഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ തരാൻ പറഞ്ഞാൽ അവർ ഇതുപോലെ ഓർഡർ അനുസരിച്ച് തരും. പേര് പോലും പറയണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പേര് പറഞ്ഞും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അലുമിനിയം, സ്റ്റീല്, അലായി തുടങ്ങിയ പാത്രങ്ങളിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. ഒരു പ്ലാസ്റ്റിക്കോ ഗ്ലാസിൻ്റെയോ ഉപയോഗശൂന്യമായിട്ടുള്ളൊരു ബക്കറ്റോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി തന്നെ ഒരു ബക്കറ്റ് മാറ്റി വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതുപോലൊരു ചെറിയ ഡബ്ബ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രൊഡക്റ്റ് വേണം ഇത് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാൻ. ഓക്കെ, അത് ഇളക്കാനായിട്ട് എന്ത് വേണോ ഉപയോഗിച്ചുള്ളൂ, പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഈ മിശ്രിതമൊക്കെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ അതൊരു പ്ലാസ്റ്റിക്കിലോ അതോടൊപ്പം തന്നെ ഗ്ലാസ്സിലോ ആയിരുന്നാൽ അത് നല്ല ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് 500 ml വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇടേണ്ടത് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റായിട്ടുള്ള കാസ്റ്റിക് സോഡ കൊക്കോഡി വാട്ടറാണ്, 100 ml-ൻ്റേത്. പയ്യെ അതങ്ങ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ വെള്ളം ചേർത്ത ശേഷം ഇതിലോട്ട് എന്ത് ചേർത്താലും, ഇപ്പോൾ കാസ്റ്റിക് സോഡ ആണെങ്കിലും ഫോർമാലിൻ ആണെങ്കിലും SLES ആണെങ്കിലും സോഡിയം ആണെങ്കിലും നിങ്ങൾ ചേർക്കുമ്പോൾ നിങ്ങൾ ഒരേ ദിശയിൽ തന്നെ ഇത് ഇളക്കാൻ ശ്രദ്ധിക്കുക. ഒരേ ദിശയിൽ ക്ലോക്ക് വൈസ് തന്നെ അത് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസ് എതിർ ദിശയിൽ ഒരിക്കലും ഇളക്കരുത്. അപ്പോൾ ഒരേ ദിശയിൽ കണ്ടിന്യൂസ് ആയിട്ട് 3 മിനിറ്റ് ഇളക്കണം. ഓക്കെ, അപ്പോൾ കാസ്റ്റിക് സോഡ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് 3 മിനിറ്റ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുകയാണ്. ഈ 3 മിനിറ്റ് എന്നുള്ളത് ഒരു 4-5 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. പക്ഷേ മിനിമം 3 മിനിറ്റ്, മാക്സിമം ഒരു 6-7 മിനിറ്റ്. ഓക്കെ, അപ്പം മിനിമം ഒരു 3 മിനിറ്റ് മതി. അപ്പോൾ 3 മിനിറ്റ് കറക്റ്റ് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് ഫോർമാലിൻ സെറി 200 ml-ൻ്റെ ബോട്ടിൽ ഞാൻ ഒഴിക്കുകയാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 3 മിനിറ്റ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. ഓക്കെ, മൂന്ന് മിനിറ്റിന് ശേഷം SLES 100 ml-ൻ്റേത് ഒഴിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ദിശയിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. മൂന്ന് മിനിറ്റിന് ശേഷം സോഡിയം സൾഫേറ്റ് ഇടുന്നു. ഇതോടുകൂടി നമ്മുടെ ഈ പ്രോസസ്സ് ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, ഇപ്പോൾ ഏകദേശം ഒരു വാട്ടറി ഫോം ആയിരുന്ന ഈ ഒരു ഡിഷ് വാഷർ ലിക്വിഡിന് ഒരു കുറച്ച് തിക്നെസ് കൈവന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു കട്ടിയുള്ളൊരു ദ്രാവകമായിട്ട് അത് മാറുന്ന പോലെ നമുക്ക് തോന്നും. കണ്ടോ?
അധികം എയർ ടൈറ്റ് ആവാണ്ട് രീതിയിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതെടുത്ത് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. ദേ ഇതുപോലെ കണ്ടോ. ഈ ഒരു കുപ്പിയുടെ ക്യാപ്പിൽ, അതായത് അടപ്പിൽ നിറയെ നമ്മളൊരു ലിക്വിഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആ ലിക്വിഡ് കലർത്താം. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതിൻ്റെ അടപ്പിൽ ലിക്വിഡ് കലർത്തി നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക്. അതായത് നിങ്ങളുടെ ഏകദേശം നിങ്ങൾക്ക് ഒരു തുള്ളി ലിക്വിഡ് ഒഴിക്കുകയാണെങ്കിൽ എത്ര വെള്ളം നിങ്ങൾക്ക് കലർത്തണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. എത്ര ലൂസായിരിക്കണം, എത്ര പത വരണം എന്ന രീതിയിൽ കേട്ടോ. ഇപ്പോൾ ഞാനിതേ കാണിച്ചു തരാം. അതായത് ഞാൻ ഈ ബോട്ടിൽ കുപ്പിയിലൊഴിച്ച് 1 ലിറ്റർ കുപ്പിയിലൊഴിച്ച ശേഷമുള്ള മിച്ചം വന്ന ഡബ്ബയിലുമായിട്ടൊക്കെ ഇരുന്ന ഈ ഒരു മിശ്രിതത്തിലേക്ക് വെള്ളം ചേർത്തപ്പോൾ കിട്ടിയ ഒരു ഫോമാണ് ഈ കാണുന്ന പദരൂപം. ഇതുകൊണ്ട് തന്നെ എനിക്ക് വേണമെങ്കിൽ പാത്രങ്ങൾ കഴുകി വയ്ക്കാം.